ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വർക്ക് എന്ന് പറഞ്ഞാൽ ടൊയോട്ട എത്തിയോസ് ആണ് വണ്ടി. കണ്ടോ, ടൊയോട്ട എത്തിയോസ് ആണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഒരു സൗണ്ട് എന്തായാലും നിങ്ങൾ കേൾപ്പിച്ചു തരാം. അപ്പോൾ വണ്ടി അകത്ത് തന്നെയാണ്, ഞാനത് സൗണ്ട് ശരിക്കും മനസ്സിലാവും. ഗ്ലാസ് ഒക്കെ കയറ്റിയിട്ട് സൗണ്ട് ശരിക്കും മനസ്സിലാവും. സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്താണ് ഒരു സൗണ്ട്, ഒരു ടക് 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 എന്നുള്ള സൗണ്ടാണ്. അപ്പം സൗണ്ട് എന്തായാലും കേൾപ്പിച്ചു തരാം. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇത് വണ്ടിയുടെ സൗണ്ട് കേട്ടോ, സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ നിന്ന് സൗണ്ട് ഉണ്ട് കേട്ടോ. സ്റ്റിയറിംഗ് തിരിക്കണ സമയത്ത് കണ്ടാ കേട്ടാ. സ്റ്റിയറിംഗ് ഇരിക്കുമ്പോൾ ഷോക്കിന്റെ ഭാഗത്തു നിന്നാണ് സൗണ്ട്. ഷോക്കിന്റെ സ്പ്രിങ്ങും ഷോക്ക് മൊത്തത്തിൽ ഇങ്ങനെ ടേൺ ആവുമല്ലോ. സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഓൾറെഡി എന്തായാലും ഷോക്കും സൈഡിലേക്ക് ഇങ്ങനെ ടേൺ ആവും. ഷോക്ക് അപ്പോൾ തിരിയുന്ന സമയത്ത് ഷോക്കിൻ്റെ മൗണ്ട് ബുഷിൻ്റെ മേലെ വരുന്ന ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടാവും. ബെയറിങ് സ്റ്റക്കായി പോയിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ ബുഷിൽ ഈ ഇതിൽ സ്പ്രിങ്ങിൽ ഇങ്ങനെ സ്ലിപ്പാവും. ഷോക്കും അപ്പുറമുണ്ട ഭാഗത്താണല്ലോ ഷോക്കിൻ്റെ മൗണ്ട് ബുഷ് വരിക. അപ്പോൾ ആ ബുഷ് വരുന്ന ഭാഗത്ത് ഇതതിൻ്റെ സ്ലിപ്പാകുന്നത്, ബെയറിങ് സ്റ്റക്കായി പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ബെയറിങ്ങിൻ്റെ ആ ഫ്രീനെസ് കൊണ്ട് അത്ര ഈ സൗണ്ട് വരില്ല, ഫ്രീ ആയിട്ട് കറങ്ങി ചെയ്യും. ബെയറിങ് മാത്രമായിട്ട് ഇങ്ങനെ കറങ്ങി ചെയ്യാം. ബെയറിങ് സ്റ്റക്കായി കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് എന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് ചെക്ക് ചെയ്യാം. വണ്ടി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഷോക്കൊക്കെ അഴിച്ചിട്ട് നോക്കണം. ബെയറിങ് സ്റ്റക്കാണെങ്കിൽ ആ ബെയറിങ് മാറണം. ഷോക്ക് മൗണ്ട് ബുഷും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതും മാറണം. ലെഫ്റ്റ് സൈഡിലാണ് ഇപ്പോൾ കൂടുതൽ വണ്ടിയുടെ അകത്തുനിന്ന് കേൾക്കുന്നത്. പുറത്തുനിന്ന് ഷോക്കിലിങ്ങനെ പിടിച്ച് നോക്കും, ഷോക്കിൻ്റെ സ്പ്രിങ്ങിൽ പിടിച്ച് നോക്കുമ്പോൾ പുറത്തുനിന്നും ഉണ്ട് ആ വൈബ്രേഷൻ കിട്ടുന്നുണ്ട്. ഒരു വൈബ്രേഷനാണ് ഷോക്ക് രണ്ട് സൈഡിലേക്കും ടേൺ ചെയ്യുന്ന സമയത്ത് വൈബ്രേഷനാണ് വരും. അപ്പോൾ നമ്മൾ ഷോക്കിൻ്റെ ബെയറിങ് ഷോക്ക് മൗണ്ട് ബുഷിൻ്റെ അടിയിൽ വരുന്ന ഈ ഡസ്റ്റ് ബൂട്ടിൻ്റെ മുകളിലായിട്ട് വരും. ഏകദേശം ഈ പൊസിഷനിൽ വരുന്നു. കണ്ടാ, ഈ പൊസിഷനിലാണ് ബെയറിങ് വരിക. ബെയറിങ് ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ബെയറിംഗ് ആണ്. ഇത് നമ്മൾ പുതിയ കയറ്റിയ ബെയറിങ്, ഇത് പഴയ ബെയറിങ്. പഴയ ബെയറിങ് ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ് ബെയറിങ് വരുന്നത്. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം മൗണ്ടിൻ്റെ അടിയിൽ ഈ സ്റ്റഡ് മൗണ്ടിൻ്റെ അടിയിലായിട്ടാണ് വരിക. ഈ പൊസിഷനിൽ വരിക. അപ്പോൾ ആ സ്റ്റക്കായി കഴിഞ്ഞാൽ ഈ ബുഷ് കറങ്ങുമ്പോൾ ആ ബെയറിങ് അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റക്കായിട്ട് കറങ്ങും, മൊത്തത്തിലായിട്ട് കറങ്ങും. അപ്പോൾ ഈ ഭാഗത്ത് വരെയും ഈ ബെയറിങ് അടിയിൽ ഇട്ട ഭാഗം കണ്ട, ഈ ഭാഗത്തൊക്കെ തന്നെ വരഞ്ഞ പാട് കണ്ട, പഴയ പാട് ഈ ഭാഗത്ത് വരഞ്ഞിട്ടുണ്ട്. ഈ പഴയ ബെയറിങ് ആയിട്ടുണ്ടായിരുന്നുണ്ട്. ഈ ബെയറിങ്ങിൻ്റെ അടിഭാഗം മൊത്തം ഇവിടെ ഈ വരഞ്ഞ് പാടായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വരയണ സൗണ്ടായിരുന്നു, വൈബ്രേഷൻ ആയിട്ടുണ്ടായിരുന്നു. ഈ സ്പ്രിങ്ങിലൊക്കെ മൊത്തം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പഴയ ബെയറിങ് മാറ്റിയിട്ടുണ്ട്. പഴയ ബെയറിങ് മാറ്റി കിറ്റിൽ വരും. ഇതുപോലെ ഒരു കിറ്റാണ് വരിക. കിറ്റിൽ ബെയറിങ്ങും ഈ ഡസ്റ്റ് ബൂട്ടും ബെയറിങ്ങും ഉണ്ടാവും. നമ്മൾ പുതിയ ബെയറിങ് പ്ലാസ്റ്റിക് ടൈപ്പ് ബെയറിങ്ങാണ് വരുന്നത്. കണ്ടോ, ഇത് അങ്ങനെ സ്റ്റക്കൊന്നുമില്ല. ജസ്റ്റ് അടിയിൽ ഗ്രീസാക്കിയിട്ട് ഈ ടച്ച് ചെയ്യുന്ന ഭാഗത്ത് ഗ്രീസാക്കിയതിന് ശേഷം ഇത് കയറ്റി കൊടുക്കാം. ബുഷ് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ മൗണ്ട് ബുഷ് ഇത് തന്നെ പഴയ തന്നെ കയറ്റിയിട്ടിട്ട് നമുക്ക് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് ഷോക്ക് സെപ്പറേറ്റ് ആക്കി സ്പ്രിങ്ങും ഇതും കറക്റ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വണ്ടിയിൽ പിടിപ്പിച്ചിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഈ സൈഡും കൂടി ഇല്ല, റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡാണ് നേരത്തെ കാണിച്ചത്. അപ്പോൾ ഈ സൈഡിലത്തെ ബുഷും ആ ബെയറിങ്ങും കൂടി മാറിയിട്ടുണ്ട്. പഴയ ബൂട്ട് കിട്ടിയണ്ട, പുതിയ പഴയ ബെയറിംഗ് ആണ്. ഈ ഭാഗത്തൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നല്ലോണം ഒരഞ്ഞ് നല്ല പാടുണ്ട്. ഈ ഏരിയയിലൊക്കെ ഫുള്ള് ഒരഞ്ഞ് പാടായിട്ടുണ്ട് കേട്ടോ. ബൂട്ട് കിറ്റിൽ വരുന്നത് ഈ ഡസ്റ്റ് ബൂട്ടും അതുപോലെ ബെയറിങ്ങുമാണ് വരുന്നത്. മൗണ്ട് ബുഷ് വരില്ല, മൗണ്ട് ബുഷ് സെപ്പറേറ്റ് ആണ്. മൗണ്ട് ബുഷ് നമ്മളിപ്പോൾ പഴയ തന്നെ ഇട്ട് വലിയ കുഴപ്പമില്ല. അധികം അത്ര പ്രസ്സായിട്ട് ഇത് കുഴിഞ്ഞ് വന്നില്ല. ഈ ഒരു ഉള്ളിലത്തെ ഭാഗം കണ്ട, ഈ ഒരു ഉള്ളു ഭാഗം ഏകദേശം ഈ ലെവലിൽ വരികയാണെങ്കിൽ അത് പിന്നെ ഈ സൗണ്ട് വരും. അതിൽ ഇത് കുഴപ്പമില്ല. ഇത് കുറച്ചും കൂടി നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഈ ഒരു റൗണ്ട് ഉണ്ടല്ലോ, ഈ ഒരു റൗണ്ട് ഇതിന് ലെവലായിട്ട് വരികയാണെങ്കിൽ അത് മാറ്റണം. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡും കൂടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി വീല് ഷോക്ക് എന്തായാലും ഇതൊക്കെ ആക്കി കയറ്റിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയിൽ കയറ്റിയിട്ടതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഷോക്ക് അബ്സോർബറിൻ്റെ മേലെ വരുന്ന മൗണ്ട് ബുഷും അതുപോലെ അതിൻ്റെ ബെയറിങ്ങും ഇതൊക്കെ അയച്ച് നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം ബെയറിങ് മാത്രമേ കംപ്ലൈൻറ്റ് ഉണ്ടായുള്ളൂ. ബെയറിങ് മാത്രമേ അങ്ങോട്ട് മാറ്റേണ്ടി വന്നുള്ളൂ. ബാക്കി ബെയറിങ്ങും അതിൻ്റെ ബൂട്ട് കിറ്റും അതായിരുന്നു കംപ്ലൈൻറ്റ്. ആ കംപ്ലൈൻറ്റ് മാറ്റിയപ്പോൾ തന്നെ ഇതാ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് വന്നുകൊണ്ടിരുന്നു. സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് തന്നെ നേരത്തെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് സൗണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ അത് കംപ്ലയിൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. സ്റ്റാർട്ടിങ്ങിലാകുമ്പോൾ നമുക്ക് പവർ സ്റ്റിയറിംഗ് ആയിട്ട് തിരിക്കാൻ പറ്റും. മറ്റേത് സ്റ്റിയറിംഗ് ടൈറ്റ് ആയിരിക്കും വണ്ടി ഓഫ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ സൗണ്ട് ഓക്കെ ആയിട്ടുണ്ട്, കംപ്ലയിൻ്റ് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് വർക്ക് കഴിഞ്ഞു. സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ആ ടേൺ ചെയ്യുമ്പോൾ ഉള്ള സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ സൗണ്ടൊന്നും ഇല്ല, കണ്ടാ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചതല്ല. അപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് തന്നെ സൗണ്ടൊന്നും ഇല്ല, ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ആ മൗണ്ട് ബുഷിൻ്റെ ഭാഗത്ത് വരുന്ന ഷോക്കിൻ്റെ മൗണ്ട് ബുഷിൻ്റെ ഭാഗത്ത് വരുന്ന അഥവാ ഷോക്കിൻ്റെ മൗണ്ട് ബുഷിൻ്റെ ഭാഗത്ത് വരുന്ന ആ ബെയറിങ് മാറ്റിയതോടെ വർക്കും ഒക്കെ ആയിട്ടുണ്ട്. ബുഷ് മാറേണ്ടി വന്നില്ല, ബുഷ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതുപോലെ ഷോക്കും ഓക്കെയാണ്, ഷോക്കും ചെക്ക് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.